ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇൻട്രോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിപ്പോൾ എങ്ങോട്ടോ പോകാനുള്ള ഒരുക്കത്തിലാണെന്ന്. അപ്പോൾ അതുതന്നെയാണ് കേട്ടോ, നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഇതപ്പോൾ തലേ ദിവസത്തെ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ്, ഒരു 5:15 5:30 ആ ഒരു ടൈമിലാണ് കേട്ടോ പോകുന്നത്. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു ഫാമിലി ട്രിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ ആളുകൾ കൂടി പോണതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എവിടേക്കാണ് പോണതെന്നായിരിക്കും എല്ലാവർക്കും അറിയേണ്ടത് അല്ലേ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കായലുകളുടെ സ്വന്തം നാടായ ആലപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴയിൽ എത്തിയപ്പോൾ ടൈം ഏകദേശം ഒരു 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ അതായത് നമുക്ക് മലപ്പുറത്തുനിന്ന് ആലപ്പുഴയ്ക്ക് ഒരു 5 മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ യാത്രയിൽ ഒരുപാട് കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ബോറടി ആയി തോന്നുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇവിടുത്തെ ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ട്രിപ്പ് കുറേ മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല, ഒരു 4-5 ദിവസത്തെ പ്ലാനിങ്ങോട് വന്നതാണ് കേട്ടോ. നമ്മൾ പെരുന്നാളിൻ്റെ ആ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിൽ കുറച്ച് റിലേറ്റീവ്സൊക്കെ ചേർന്നിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാ റിയമോളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ യാത്രാക്ഷീണമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്ന മുതൽ ഇവിടെ ആലപ്പുഴ എത്തണ വരെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ അവൾ. അതുകൊണ്ട് തന്നെ അവൾക്ക് അത്ര ഒരു ക്ഷീണമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ എല്ലാവരും യാത്രേൻ്റെ ക്ഷീണത്തിലൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ ബോട്ട്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ നല്ല പ്രകൃതി ഭംഗിയാണല്ലോ. അപ്പോൾ അതൊന്നും ഒട്ടും മിസ് ചെയ്യാത്ത രീതിയിൽ തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബോട്ടിലത്തത് കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ബോട്ടിലേക്ക് കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ബോട്ടിൽ കയറിയ പാടന്നെ എല്ലാവരും സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിലത്തെ നിലയേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേബിളും കസേരയൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പാസേജാണ്. ഇത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ബോട്ടിൽ കയറിയത് ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു ഹൗസ് ബോട്ടിൽ കയറാൻ. എല്ലാവരും ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവരെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയണ വരെ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷ് ആവുകയാണ്. കുറച്ച് സമയമായിട്ട് വണ്ടിയിലൊക്കെ ഇരുന്ന് വന്നതല്ലേ. ഇപ്പോൾ റിയമോൾ ഓൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാഹ്. അവളിപ്പോൾ ഓടി നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ പത്തിരി, ദോശയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ബോട്ടിൽ നിന്ന് ഇവർ തരുന്നതല്ല കേട്ടോ, നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നതാണ്. പുറത്തെവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് കഴിക്കാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അതായത് നമ്മൾ പുറത്തുനിന്ന് ഇത്രയും ആൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ഒരു പ്ലാനിങ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും കഴിക്കാതില്ല, ചെറിയ രീതിയിൽ സ്നാക്സും ഉണ്ണിയപ്പവും ചായയൊക്കെ വണ്ടിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ കഴിക്കുന്നത് ഇപ്പോഴാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം കഴിയണതുകൊണ്ട് തന്നെ അത് നമ്മളെ പാക്കേജിൽ ഇല്ല കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണവും വൈകുന്നേരത്തെ ചായയാണ് ഹൗസ് ബോട്ടിൽ നിന്ന് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ബോട്ടിൻ്റെ ഉൾഭാഗം ഒന്ന് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് കയറുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്, നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റണേ. പിന്നെ ഒരു ബെഡ്റൂം. ഈ ബോട്ടിൽ മൊത്തം 4 ബെഡ്റൂം ഉണ്ട്. മുകളിലത്തെ നേരത്തെ കണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്, താഴെയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട്. അവിടെ നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3ാമത്തെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഞാൻ ഏത് ബെഡ്റൂമിൽ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴും അതിലൊക്കെ എല്ലാവരും സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അനിയനാണ് കേട്ടോ കിടക്കുന്നത്. ഈ 2 ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അത് കഴിഞ്ഞാൽ അപ്പുറത്ത് ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടോ. അവിടെ കുറേ സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ കിച്ചണാണ്. കിച്ചണിൽ അവർ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മടിയുണ്ട് കിച്ചൺ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ വീണ്ടും തിരിച്ച് മുകളിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ബോട്ടിൽ കൂടുതൽ സമയം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത് മുകളിലായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കുമ്പോഴാണ് നല്ല വ്യൂ ഉള്ളത് കേട്ടോ. അപ്പോൾ നെഹ്റുവിൻ്റെ സ്റ്റാച്യു ഒക്കെ ആണ് കേട്ടോ കാണുന്നത്. പിന്നെ ഈ ഡൈനിങ് ഏരിയൻ്റെ 2 സൈഡിലും നമുക്ക് ഇരുന്നിട്ട് കായലിലെ കാഴ്ചകളൊക്കെ കാണാനും വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ റിയമോളൊക്കെ ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ് റൂമിൽ, ഞാനും അനിയത്തിയും കൂടെ. അവൾ കുറേ നേരം ഉറങ്ങിയിട്ട് വന്നതല്ലേ, അപ്പോൾ പിന്നെ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മേക്കപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മേക്കപ്പ് ഇടാനും ഒരുങ്ങാനും നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ അവൾക്ക്. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും ചോക്കോബാർ കഴിക്കുകയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നതൊന്നുമല്ല കേട്ടോ. ചോക്കോബാർ അങ്ങനെ ഒരുപാട് സമയം കയ്യിൽ വെക്കാൻ പറ്റില്ലല്ലോ, അലിഞ്ഞു പോവില്ലേ. പിന്നെ ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത് ഇതാ ഇവിടെ ഈ കായലിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ ബോട്ടിൻ്റെ അടുത്തേക്ക് അവരെ ചെറിയ ബോട്ട് അടുപ്പിക്കും. അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചിട്ട് കായലിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൽ സബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ കേട്ടിട്ട് പുറം കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഒന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ ബോട്ടൊക്കെ ഓടിക്കുന്നത് എൻ്റെ മോനുമാണ്. മോന് മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനെ ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ഒരു ഹരാണല്ലോ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ ശരിക്കും നല്ല ത്രില്ലിലാണ് കേട്ടോ. ആരും വിചാരിച്ചിട്ടില്ല അവർക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഇവിടെ വന്നാൽ കിട്ടുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ മാറി മാറി ഇരുന്നിട്ട് ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഈ കായലിൻ്റെ ഭംഗി ശരിക്കും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ കായലിൽ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇളം കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടുള്ള ഈ യാത്ര ഉണ്ടല്ലോ, അത് നല്ലൊരു വൈബാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രസമായിരുന്നു. നമ്മൾ ഈ ബോട്ടിലോട്ട് കയറിയ ഉടനെ എല്ലാവർക്കും വെൽക്കം ഡ്രിങ്ക് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എനിക്ക് എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഫസ്റ്റ് അത് ഉൾപ്പെടുത്താതിരുന്നത്. നമ്മളിപ്പോൾ ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യണില്ല. രാവിലെ കയറിയിട്ട് വൈകുന്നേരം ഒരു 5 മണിയാവുമ്പോൾ തിരിച്ചിറങ്ങുന്ന രീതിയിലുള്ളൊരു പാക്കേജാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് രാത്രി നിൽക്കണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ ഫുള്ളായിട്ടുള്ള ഭംഗി ഇതാ ഈ ഒരു ബോട്ടിലിരുന്നാൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. 2 ഭാഗത്തൊക്കെ നോക്കിയാലും നല്ല നല്ല കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇതാ വെൽക്കം ഡ്രിങ്ക് കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ അത്. ഇപ്പോൾ ഇതാ കായലിൻ്റെ കാഴ്ചകളെ കുറിച്ച് വീണ്ടും വീണ്ടും വർണ്ണിക്കാൻ തോന്നുകയാണ്. അത്രയും ഭംഗിയാണ് കേട്ടോ കാണാൻ. ചുറ്റുഭാഗവും നിറയെ വെള്ളമായിട്ട് കിടക്കല്ലേ. പിന്നെ ആണെങ്കിൽ ദൂരെ നോക്കുമ്പോൾ നല്ല പച്ചപ്പുള്ള ചെടികളും മരങ്ങളും കൂടെ കിളികളെ ശബ്ദമൊക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ യാത്ര തന്നെയാണ് കേട്ടോ ഈ ആലപ്പുഴ ഹൗസ് ബോട്ടിലുള്ള യാത്ര. അപ്പോൾ നമ്മൾ ടൂറ് പോകാനൊക്കെ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വരികയാണെങ്കിൽ അതൊരു നല്ല അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ ലക്ഷറി ബോട്ടുകളോ അല്ലാത്തതോ ആയിട്ട് ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ കാണുമ്പോൾ ഇനി ഉണ്ടാവില്ല, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയിരുന്നു. പക്ഷേങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, 100 കണക്കിന് ബോട്ടുകളുണ്ട്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും അന്താക്ഷരിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഞാൻ ഫുൾ ടൈം ഈ ഒരു പ്രകൃതി ഭംഗി മാത്രമാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അത്. അതിൻ്റെ ഇടയിൽ നമുക്ക് നല്ലൊരു ഭാഗ്യം കൂടി കിട്ടി. ഇതാ ആകാശമൊക്കെ നല്ല കറുത്തിരുണ്ട് വന്നിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കായലിലും പുഴയിലൊക്കെ മഴ പെയ്യുന്നത് കാണാൻ അത് പ്രത്യേക ഒരു വൈബാണല്ലേ. ഇപ്പോൾ ആകാശം കണ്ടില്ലേ, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം അന്താക്ഷരി കളിക്കണതൊക്കെ നിർത്തിയിട്ട് അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ട് പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ആലപ്പുഴയിൽ വന്നിട്ടുള്ള ഈ ഹൗസ് ബോട്ട് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രകൃതി ഭംഗി അതൊരു രക്ഷയില്ല കേട്ടോ. കാണാൻ അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളും ബോട്ട് ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ചിട്ട് പല പല കാഴ്ചകളാണ് കേട്ടോ കാണാനുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ സാധാരണ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ലോങ് ആയി പോകണ്ടെന്ന് വെച്ചിട്ട് ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയലുണ്ട്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു ഭാഗം പോലും കട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്രയ്ക്ക് രസമായിരുന്നു. തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണല്ലേ ഈ കുട്ടനാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കുള്ളത്. ഞങ്ങൾ ഒരുപാട് കൗതുകത്തോടെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ വീടുകൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. വീടുകളൊക്കെ ഫില്ലറിൽ പൊന്തിച്ചിട്ടായിരുന്നു. ഇവരിപ്പോൾ എന്തൊരു നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ കൂടി പാസഞ്ചർ ബോട്ടിനെ ആശ്രയിക്കുന്നതാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അവർക്ക് പുറത്തൊക്കെ പോകണമെങ്കിലും എല്ലാത്തിനും ബോട്ടില്ലെങ്കിലും ഒന്നിനും കഴിയൂല അല്ലേ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൂടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. സ്കൂളും ബസ് സ്റ്റോപ്പും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നമുക്കത് കൗതുകമാണെങ്കിലും ഇവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ അറിയാമല്ലേ എത്രമാത്രം അവർക്ക് ഇത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ എന്താവും ഇവിടുത്തെ അവസ്ഥ. നമ്മൾ സ്കൂൾ ബസ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടുത്തെ കുട്ടികൾക്കും സ്കൂളൊക്കെ ഉണ്ട്. അവിടേക്ക് സ്കൂൾ ബോട്ടാണ് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ ബോട്ടുള്ളവരുണ്ട്, അവരങ്ങനെ പോവും. അല്ലാത്തവർ പാസഞ്ചർ ബോട്ടിനെ ആശ്രയിക്കും. എന്തായാലും നമുക്കിതൊക്കെ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉച്ച നേരമായി, ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കറികളാണെന്ന് കാണിക്കാം. ആദ്യം തന്നെ മോര് കറി ഉണ്ട് കേട്ടോ, കുമ്പളങ്ങൊക്കെ വെച്ചിട്ടുള്ള. പിന്നെ ചിക്കൻ കറി, പിന്നെ ഇതാ സലാഡ് ഉണ്ട്, പിന്നെ ഇതാ ഈ വലിയ മീൻ പൊരിച്ചത്, പിന്നെ എന്താ തോരനുണ്ട്, ക്യാബേജാണ് കേട്ടോ. പിന്നെ പയറുപ്പേരി, പയർ മാത്രമല്ല അതിൽ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ, പപ്പടം, അങ്ങനെ നല്ല അടിപൊളി ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ലഞ്ചിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ രാവിലത്തെ ചായ കുടിക്കാൻ കുറച്ച് നേരം വൈകിയതുകൊണ്ട് തന്നെ ആർക്കും അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഒരുപാട് നേരം വിശപ്പ് സഹിച്ചിരുന്നിട്ടൊന്നുമല്ല നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വിശപ്പ് അറിയണതിന് മുമ്പ് തന്നെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ എല്ലാവർക്കും നന്നായിട്ട് തന്നെ തികയുന്ന രീതിയിൽ എല്ലാ ഭക്ഷണവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ടാണ് ഇവരെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. പൊതുവെ നല്ലൊരു അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ ഭക്ഷണത്തിനെ കുറിച്ചിട്ട്. ആർക്കും മോശമായിട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ബോട്ട് പോകണില്ല കേട്ടോ, ഒന്ന് നിർത്തിയിട്ടിട്ടുണ്ട് കായലിൻ്റെ ഒരു തീരത്തായിട്ട്. അത് എല്ലാ ബോട്ടുകളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് അങ്ങനെ നിർത്തിയിട്ടിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇതുപോലത്തെ ട്രിപ്പൊക്കെ പോകുമ്പോൾ എപ്പോഴും കുറേ ആൾ കൂടിയിട്ട് പോകുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു രസം. ഒറ്റൊരു ഫാമിലി മാത്രമായിട്ട് പോകുമ്പോൾ ഇത്രയും രസം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇതുപോലത്തെ ഹൗസ് ബോട്ടിലൊക്കെ കയറുമ്പോൾ ഒരുപാട് പേരാകുമ്പോൾ എല്ലാവരെയും ചിരിയും കളിയും ഒക്കെ ആകുമ്പോൾ അതാണ് നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി എത്ര ഷൂട്ട് ചെയ്തിട്ടും എനിക്ക് മതിയാവണില്ല കേട്ടോ. അപ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടുള്ള ഒരു ടൂറാണ് നമ്മൾ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ് കേട്ടോ ആലപ്പുഴ. ഞാനിതിലിങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിക്കുന്നത് വെറുതെ അല്ല നമ്മളെ കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞതില്ലേ, അത്രയും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾ എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത് ഈ കായലിനെയാണ് കേട്ടോ. അതായത് കുളിക്കാനും അലക്കാനും എല്ലാ കാര്യത്തിനും ഈ കായലത്തെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്രക്ക് കേടാവാതെ വേസ്റ്റ് ഇടാതൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കായലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുപോലെ ഒരുപാട് ബോട്ടുകൾ കാണുന്നുണ്ട് കേട്ടോ. ലക്ഷറി ബോട്ടുകളും അല്ലാത്തതും ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ആയിട്ടുള്ള കുറേ ബോട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബാണ് കേട്ടോ. കുറച്ചധികം പണച്ചെലവ് ഉണ്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ കേരളത്തിലായിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നഷ്ടം പോലെ കേട്ടോ എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കും നല്ല പൊളി വൈബാണ് ഇവിടെ വന്നാൽ. ഇപ്പോൾ ഇതാ മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ടൈം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ടൈമാട്ടോ. പഴംപൊരിയാണ് സ്നാക്കായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ചായയും കോഫിയൊക്കെ ഉണ്ട്. കോഫി ഉണ്ടവർക്ക് അത്, പിന്നെ ചായ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പിന്നെ അവരുണ്ടാക്കി കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കോഫിയൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഞങ്ങൾ ഇറങ്ങേണ്ട ടൈമായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബോട്ടൊക്കെ ഓഫാക്കി നമ്മൾ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. എന്തായാലും ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങാൻ തോന്നൂല, അത്രയും രസമാണ്. ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗിയെ പോലെ തന്നെയാണ് കേട്ടോ ഈ ബോട്ടിലെ ആളുകൾ നമ്മളടുത്ത് പെരുമാറണം. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്തോ അവരോട് ചോദിക്കുക, നല്ല സ്നേഹത്തോടുള്ള പെരുമാറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. ആർക്കും ഒരു നെഗറ്റീവായിട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞൊരു യാത്രയാണ് കേട്ടോ. ഇത്രയും സമയം ഈ കായലിൽ ചുറ്റി നടന്ന് കണ്ടിട്ടും നമുക്കത് മതിയാവാത്ത പോലത്തെ ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് സമയം പോയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു മിനിറ്റ് പോലും ബോറടിക്കേ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയിട്ട് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഷൂട്ടിട്ടേ നടന്നിട്ട് നീങ്ങണില്ല. ഇനിയിപ്പോൾ ഇതാ ഹൗസ് ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഇവിടെ ഈ ബീച്ചിലാണ് കേട്ടോ. ആലപ്പുഴ മാരാരിക്കുളം ബീച്ചാണിത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആവണുള്ളൂ. അപ്പോൾ പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവിടെ പോയതാണ് കേട്ടോ. നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ പോകാൻ ഒരേപോലെ ഇഷ്ടമുള്ള സ്ഥലമാണല്ലോ ബീച്ചൊക്കെ.
അവിടെ പോയിട്ടുണ്ടെങ്കിൽ ആർക്കും അങ്ങനെ ഒരു ബോറടി ഫീൽ ചെയ്യാത്തൊരു സ്ഥലമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നുക. കടൽ കണ്ടിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. ഇവിടെ ഈ ബീച്ചിൽ വന്നിട്ട് ഞങ്ങളെ കുറച്ച് സമയം ഇട്ട് ചുറ്റിച്ച ഒരാളുണ്ട് കേട്ടോ. കുറേ ടൈം വേസ്റ്റ് ആക്കിയ ആൾ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുറേ സമയം അതിൻ്റെ പിന്നാലെ ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഞണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ തീരത്തൂടെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഞണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിക്കോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേങ്കിൽ ഒറ്റൊന്നു പോലും നല്ലപോലെ കിട്ടിയില്ല കേട്ടോ. എൻ്റെ മോനും ഞാനും കുറേ നേരം മെനക്കെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് തിരമാലകൾ വരുന്ന കാരണം എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. നല്ല രസമായിരുന്നു ആ ഞണ്ടിനെ കാണാൻ. ഇപ്പോൾ ഇതാ അസ്തമയ സൂര്യൻ്റെ ഈ ഒരു വൈബ് നല്ല രസമല്ലേ അതിങ്ങനെ കാണാൻ. അതും കൂടി കണ്ടിട്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടാണ് ബീച്ചിൽ തന്നെ വന്നത് കേട്ടോ. നമുക്ക് കടൽ എത്ര കണ്ടാലും മതിയാവില്ല അല്ലേ, എന്താണെന്നറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബീച്ചിലൊക്കെ വരുന്നത്. കടലിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്താണെന്നാ പറയുക, സമയം പോണതേ അറിയില്ല. പിന്നെ ഏത് കടൽ തീരത്ത് ചെന്നിട്ടുണ്ടെങ്കിലും എൻ്റെ റിയമോളെ പണി ഇതാട്ടോ. അവിടെ കുറച്ച് നേരം മണ്ണിൽ കളിച്ചിട്ടില്ലെങ്കിൽ ഓൾക്കൊരു സമാധാനമില്ല. അപ്പോൾ ഇതാ കിട്ടിയ ചാൻസിൽ അവൾ മണ്ണിൽ നന്നായിട്ട് കളിച്ച് മുതലാക്കുന്നുണ്ട് കേട്ടോ. കൂടെ മാമൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ ഇതാ രണ്ടാളും കൂടെ വീടൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഇപ്പോൾ ടൂറല്ലേ, അവരും നല്ലപോലെ എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അവരങ്ങനെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ മഗ്‌രിബിൻ്റെ ഒക്കെ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ ഇന്നത്തെ ഈ ഒരു ഡേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ ഇന്ന്. ആലപ്പുഴ ഹൗസ് ബോട്ടും പിന്നെ ഇവിടുത്തെ ഈ ബീച്ചിലെ കാഴ്ചകളൊക്കെ ആയിട്ട് അങ്ങനെ ഇതാ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. വണ്ടിയിലെ യാത്രയും ആരും ബോറടിപ്പിക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.